അപ്പോൾ എൻ്റെ ഈ രണ്ടാം പരീക്ഷ മനോഹരമായ രീതിയിൽ സക്സസ്ഫുൾ ആയിരുന്നു. ഇതിലേക്ക് ഒരുപാട് സന്തോഷം. അപ്പോൾ ഏറ്റവും പ്രിയപ്പെട്ട എക്കോ സിനിമകൾ നമ്മളോടൊപ്പം നിൽക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. ഞാൻ പിറ്റേ ദിവസം ഞാൻ സിനിമ കണ്ടതാണ്. ഈ അടുത്ത് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സിനിമയാണ് എക്കോ എന്ന് പറയുന്നത്. അപ്പോൾ അവരോടുള്ള നമ്മളെ സാധിച്ചത് ഒരുപാട് സന്തോഷം. ഹിന്ദിക്കാരുടെ ആദ്യത്തെ സിനിമയിൽ ഞാൻ അഭിനയിച്ചിരുന്നു. കക്ഷി പഠിക്കുന്ന സിനിമയിൽ അതിനുശേഷം പിന്നെ എന്നെ വിളിച്ചിട്ടില്ല. ആദ്യത്തെ അവസരത്തെ സിനിമ പാട്ടൊക്കെ പാടി ഡാൻസ് കണ്ടത് ഇവിടെ